നമസ്കാരം, ഷോജി രവിയാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരു ബ്രോക്കറെയാണ്, അതായത് എരുമക്കിടാക്കളെയും പശുക്കിടാക്കളെയും പശുവിനെയും പോത്തുകുട്ടികളെയും ഒക്കെ നല്ല രീതിയിൽ മാന്യമായ റേറ്റിന് കുറഞ്ഞ വിലയ്ക്കൊന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. കാരണം ഈ കുറഞ്ഞ വിലയ്ക്ക് ഇവിടെ പശുവോ എരുമയോ പോത്തോ ഒന്നുമില്ല. മാന്യമായ വിലയ്ക്ക് പോത്തുകുട്ടികളെയും അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വാങ്ങാൻ സഹായിക്കുന്ന ഒരു ബ്രോക്കറെയാണ് പരിചയപ്പെടുത്തുന്നത്. മധു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മലയാളിയാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, നമ്മളെ തേക്കും എന്നുള്ളൊരു ശംഖ ഒഴിവാക്കിക്കൊണ്ട് തന്നെ നമുക്ക് ഇദ്ദേഹത്തെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ മധുചേട്ടൻ്റെ ഇവിടുത്തെ വിശേഷങ്ങളും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമസ്കാരം, എൻ്റെ പേര് മധുചന്ദ്രൻ. ഞാൻ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ താമസിക്കുന്ന ആളാണ്. എൻ്റെ ജോലി തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെ എല്ലാ ക്ഷീരകർഷകർക്കും വേണ്ടി പശുക്കളെ തിരഞ്ഞുപിടിച്ച് വാങ്ങിക്കൊടുക്കുന്നതാണ് എൻ്റെ ജോലി. ഒരു കമ്മീഷൻ ഏജൻ്റ് മാതിരിയാണ് ഞാൻ ചെയ്യുന്നത്. ചേട്ടാ, നമ്മുടെ പൊള്ളാച്ചി സൈഡിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഏജൻറ്റുമാരുണ്ട്. ഇവരൊക്കെ നമ്മളെ ഓരോ കച്ചവടക്കാരുടെ അടുത്ത് കൊണ്ടുപോയിട്ടാണ് പൈക്കളെ മേടിച്ച് തരുന്നത്. ചേട്ടനും അങ്ങനെ തന്നെയാണോ? ഞാൻ കച്ചവടക്കാരിൽ നിന്നും വാങ്ങിക്കൊടുക്കാറുണ്ട്. അധികം ഞാൻ വീടുകളിൽ നിന്നും ഫാമുകളിൽ നിന്നും കർഷകരിൽ നിന്നും നേരിട്ടിട്ട് വാങ്ങിക്കൊടുക്കലാണ് പതിവ്. അങ്ങനെ ആകുമ്പോഴാണ് അതിൽ കൂടുതൽ നമുക്ക് പാല് കിട്ടാനും അവർ പറയുന്നത് കൂടുതൽ നമുക്ക് വിശ്വസിക്കാനും പറ്റുള്ളൂ. കച്ചവടക്കാരനാകുമ്പോഴത്തേക്കും നമുക്ക് കച്ചവടക്കാരാകുമ്പോൾ കച്ചവടക്കാരിൽ നിന്ന് വാങ്ങിക്കുന്നതിൻ്റെ അവർ ഒരു ബിസിനസ്സിൽ ഒരു ടെക്നിക്കൽ അതിലുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും സസ്പെൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതിൽ ചിലപ്പോൾ ഫേക്ക് വരാൻ സാധ്യതയുണ്ട്. അധികം വരാറില്ല, എന്നാലും ഒരു 5% അത് നമ്മൾ അതുകൊണ്ട് പാർട്ടിക്ക് കർഷകന് എങ്ങനെയാണോ മെച്ചം കിട്ടുന്നത് അതിന് നമ്മൾ ഉരുന്നൂൽപേട്ട, പൊള്ളാച്ചി, ധാരാപുരം അങ്ങനെയുള്ള ഡ്രൈ ഏരിയയിൽ പോയി വാങ്ങി നമ്മൾ കേരളത്തിൽ കൊണ്ടുപോകുകയാണെങ്കിൽ കൂടുതൽ പാല് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ചേട്ടനിപ്പോൾ ഒരു വാക്ക് ഉപയോഗിച്ചല്ലോ, ഡ്രൈ ഏരിയ. എന്തുകൊണ്ടാണ് ഈ ഡ്രൈ ഏരിയയിൽ നിന്ന് പശുക്കളെ വാങ്ങണമെന്ന് പറയുന്നത്? പറഞ്ഞാൽ അവിടെ വെള്ളം കിട്ടാത്ത ഏരിയ എന്നാണ്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വെള്ളം കിട്ടാത്ത ഏരിയ എന്ന് പറഞ്ഞാൽ അവിടെ പുഴകളില്ല, ഡാമുകളില്ല. അവിടുത്തെ മേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഭക്ഷണ രീതികൾ കുറച്ച് ഡ്രൈ ഫുഡാണ് അവർ കഴിക്കുക, പശുക്കൾക്ക് കൊടുക്കുക, ചോളത്തണ്ട് അതിനുള്ള കഴിക്കുക. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് നമ്മുടെ നാട്ടിലേക്ക് പോയിട്ട് കൂടുതൽ പച്ചപ്പും കാര്യങ്ങളും കൊടുക്കുമ്പോൾ കൂടുതൽ പാല് കിട്ടും, കൂടുതൽ ഫാറ്റും കിട്ടും. ചേട്ടാ, നമ്മൾ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട് ഈ തമിഴ്നാട്ടിൽ, എൻ്റെ വീഡിയോയിലാണെങ്കിൽ പോലും, തമിഴ്നാട്ടിൽ പശുക്കൾക്കെല്ലാം ഭയങ്കര വിലക്കുറവാണെന്ന്. ശരിക്കും അതിൽ എത്രത്തോളം സത്യമുണ്ട്? തമിഴ്നാട്ടിലെ മാന്യമായ രീതിയിലുള്ള പാല് കിട്ടുന്ന നല്ല ബ്രീഡുകൾക്കും നല്ല ആരോഗ്യമുള്ള പശുക്കൾക്കും അത്യാവശ്യം വില, നമ്മളെ നാട്ടിലേക്കാൾ ഒരു 10,000 രൂപ കമ്മിയായിട്ട് കിട്ടും എന്നുള്ളത് മാത്രമേ ഇവിടെ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. നല്ല പശുക്കൾക്കും നല്ല ബ്രീഡുകൾക്കും നല്ല, അതിൽ നിന്ന് നമുക്ക് കൂടുതൽ ഇൻകം കിട്ടുന്ന പശുക്കൾക്ക് മാന്യമായ രീതിയിലുള്ള വില ഇവിടെ കൊടുക്കാറുണ്ട്. ചേട്ടാ, അപ്പോൾ നമുക്ക് ഒരു ആവറേജ് പശു, ഒരു 20 മുതൽ 25 ലിറ്ററൊക്കെ വരെ പാല് കിട്ടുന്ന പശുവിന് നമുക്ക് എന്ത് വില കിട്ടും? അത് ഒരു സിസ് ബ്രൗണിലും സിന്ധിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു അച്ചപ്പിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 70 to 75 ഉള്ളിൽ കൊടുക്കാൻ പറ്റും. 70 to 75 ഉള്ളിൽ കൊടുക്കാൻ പറ്റും. ഒരു 20 വരെ കിട്ടുന്നതിനാണെങ്കിൽ ഒരു 65 രൂപ, അതിൽ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു 55-60. അത് ഒന്നാം പേര്, രണ്ടാം പേര് ഇങ്ങനെയുള്ള പശുക്കളാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. കൂടുതൽ ഒന്നാമത് നമ്മൾ ട്രാൻസ്പോർട്ടിങ് ചെയ്ത് അവിടെ കൊണ്ടുപോകാനും അതിനുള്ള കാൽസ്യക്കുറവൊന്നും വരാതിരിക്കാൻ വേണ്ടി നല്ല ബ്രീഡുകൾ മാത്രമാണ് കർഷകർക്ക് കൊടുക്കാറുള്ളൂ. പിന്നെ നല്ല സെമൻ കുത്തി വെച്ചിട്ടുള്ള, അതിലെ കുട്ടികളും അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള നല്ല ക്രോസിങ് നടത്തിയ പശുക്കളെയാണ് നമ്മൾ ഇതിൽ ചെയ്ത് കൊടുക്കാറുള്ളത്. ചേട്ടാ, ഇവിടുന്ന് ഏത് തരത്തിലുള്ള പശുക്കളെയാണ്, അതായത് ഇപ്പോൾ ചനപ്പശുക്കളെയാണോ കൊടുക്കുന്നത്, കറവ പശുക്കളെയാണോ കൊടുക്കുന്നത്, എങ്ങനെയാണ് ഇവിടുന്ന് വിൽക്കുന്നത്, അതായത് മേടിച്ച് കൊടുക്കുന്നത്? തമിഴ്നാടത്തെ ഒരു സ്റ്റൈലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 270 ദിവസം ഗർഭധാരണയായിട്ടുള്ള പശുക്കളെയാണ് ഇവിടെ വിൽക്കാൻ വേണ്ടി ഒരു കർഷകൻ, ഇവിടുത്തെ കർഷകൻ തീരുമാനിക്കുക. അവർ 252 ദിവസം 255 ദിവസത്തിനുള്ളിൽ അത് പ്രസവിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇതിൽ വിൽക്കുമ്പോൾ അതിന് പാർട്ടി വന്ന് 2-3 ആൾക്കാർ സെറ്റായിട്ട് ഇത് വിൽക്കാനുള്ള രീതി വരെ. കറവ പശുക്കളെ വാങ്ങാന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കുട്ടികളെ ട്രാൻസ്പോർട്ടിങ് ചെയ്യുമ്പോൾ ചെറിയ ബുദ്ധിമുട്ട്, ചില സമയത്ത് മഴ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഡ്രൈവർമാരെ അസാധ്യത കാരണം അതിൻ്റെ വാല് അവിടെ ഇവിടെ മുറിയാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അധികം കറവ പശുക്കളെയാണ് ട്രാൻസ്പോർട്ട് ചെയ്യാൻ ഏറ്റവും ഈസി. ഈ ബാക്കിയുള്ള കാര്യങ്ങൾക്കും കറവ പശുക്കളാണ്, കറവ പശുക്കളല്ല മീൻസ് ഈ ചനപ്പശുക്കളാണ് നല്ലത്. അപ്പോൾ ഞാനൊരു കാര്യം ചോട്ടെ, ഇത്രയും ചനപ്പശുക്കളെയൊക്കെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും? കാരണം എന്താ പറയുക, എപ്പോൾ വന്നാലും ഇവിടെ ഇത്രയും വലിയ വയറുള്ള നല്ല ചനപ്പശുക്കളെയാണ് കൂടുതലും കാണാൻ പറ്റുന്നത്, അതെങ്ങനെ നമുക്ക് കിട്ടും? നമുക്ക് കൃഷ്ണഗിരി, ചിന്താമണി, ധർമ്മപുരി, പൊള്ളാച്ചി, ധാരാപുരം അങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളും സബ്
ബ്രോക്കേഴ്സ് ഉണ്ട്. അവർ ചെറിയ ബ്രോക്കർമാരാണെങ്കിലും നമ്മൾ അവർ വിളിച്ചു പറയും, അതുകൊണ്ട് ഇതേമാതിരി പശു പ്രസവിക്കാനായിട്ടുണ്ട്, ഇത്ര എണ്ണം ഉണ്ട്, ഇത്ര എണ്ണം ഉണ്ട്. അപ്പോൾ നമ്മൾ ഡയറി എഴുതി വെച്ചിട്ട് നമ്മളത് നമ്മളുടെ അടുത്ത് ഇത്രയും ഒരു 500 അല്ലെങ്കിൽ 200 നമ്മളടുത്ത് എപ്പോഴും ആൾറെഡി സ്റ്റോക്ക് ഉണ്ടാവും. എല്ലാ ബാങ്കുകൾക്കും ഒരു 50 വേണം, 100 വേണം എന്ന് പറയുമ്പോൾ അത് ആ ഭാഗത്ത് ഏത് നമ്മളെ കർഷകൻ നമ്മളെ വരും നമ്മളടുത്ത് വരുന്ന കർഷകൻ അവൻ എന്താണോ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് അതുമാതിരിയുള്ള പശുക്കളെ കളക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ഫസ്റ്റ് ഇത്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കാറുള്ളൂ. ചേട്ടാ, നമ്മൾ എന്തായാലും ചേട്ടൻ ബ്രോക്കറാണെന്ന് പറഞ്ഞു, അപ്പോൾ നിങ്ങൾക്കൊരു ബ്രോക്കർ ഫീസ് ഉണ്ടായിരിക്കും, അത് എത്ര രൂപയാണ്? നമ്മളൊരു പശുവിനെ നല്ലൊരു കറവ പശുവിനെ അല്ലെങ്കിൽ ഒരു ചെന പശുവിനെ നമ്മൾ മാർക്കറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പർച്ചേസ് കമ്മീഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ 1000 ഈടാക്കുക. ഈ 1000 നമ്മൾ അതിലേക്കുള്ള പേപ്പർ വർക്ക് ചെയ്ത് കൊടുക്കും, നമ്മൾ അതിനുള്ള ചാർജായി വിത്ത് ട്രാൻസ്പോർട്ടിങ് അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ ഇതിനകളും പുറമെ നമ്മളെ ഈ ഡ്രൈവർമാർക്ക് കേരളത്തിലുള്ള എല്ലാ ഊടുവഴികളും എല്ലാ സ്ഥലത്തും എത്തിക്കാനുള്ള ഷോർട്ട് കട്ട് പറഞ്ഞു കൊടുക്കും. ചെക്ക് പോസ്റ്റിൽ എന്തെങ്കിലും അവർക്ക് ഡിസ്പ്യൂട്ടുകൾ വന്നാൽ നമ്മളെ പാലക്കാട് നിന്ന് സെൻട്രലിൽ നിന്ന് പാലക്കാട് നമ്മളെ BPL ജംഗ്ഷനിലാണ് ഞാൻ താമസിക്കുന്നത്, അവിടെ നിന്ന് എൻ്റെ ഓഫീസ് അതിൻ്റെ അടുത്താണ്, ഞാൻ അവിടെ ഏത് രാത്രിയിലും ഉണ്ടാവും, അവിടെ നിന്ന് പോയിട്ട് എല്ലാ കാര്യവും ക്ലിയർ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരണം പറഞ്ഞാൽ പല പശുക്കളും പോകുന്ന ട്രാവലിങ്ങിലെ ചില പശുക്കൾ പ്രസവിക്കാറുണ്ട്, അപ്പോൾ ഡ്രൈവർമാർ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ, അപ്പോൾ അവരെ സഹായിക്കേണ്ടത് നമ്മൾ അത്യാവശ്യമാണ്. അപ്പോൾ ആ ലൈനിൽ നമ്മൾ അലർട്ടായിട്ട് ഏത് സമയത്തും നമ്മളുണ്ടാവും. ചേട്ടാ, അടുത്ത പ്രധാനപ്പെട്ട ഒരു സംശയമാണ്, അതായത് നമ്മളിപ്പോൾ ഒരു 10 മേടിക്കാൻ മതി, ഇവിടുന്ന് മിക്ക വണ്ടിയിൽ നിന്ന് പോകുന്ന 10 5 ചിലപ്പോൾ ഇവർ 3-4 പേര് ചേർന്ന് വാങ്ങുന്നതാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാൾ മേടിക്കുന്നതാകും. ഇത്രയും പൈസ എങ്ങനെയാലും ഒരു 10 ഏറ്റവും കുറഞ്ഞ ഒരു 6.5 രൂപയെങ്കിലും വേണ്ടി വരുമല്ലോ, ഇത്രയും പൈസ ഒരുമിച്ച് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ പൈസയ്ക്ക്? അല്ല, ഇവിടെ അഡ്വാൻസ് കൊടുക്കാൻ ഒരു 1000 2000 കൊടുത്താൽ മതി. 2000 ഒരു വില നിശ്ചയിക്കാൻ വേണ്ടി ഒരു 1000 കൊടുത്തതിന് ശേഷം അതൊരു മര്യാദയുടെ പുറത്ത് അതിനെ മാറ്റിക്കെട്ടുന്നു, അല്ലെങ്കിൽ അടുത്ത സ്ഥലത്ത് പോകുന്നു വേറെ 2 വാങ്ങുന്നു. അങ്ങനെ എല്ലാ ഭാഗത്തും വാങ്ങിയിട്ട് നമ്മൾ 10 തയ്ച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ഏതാണോ കർഷകൻ ആ കർഷകൻ്റെ അഡ്രസ്സിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നു. അവർ എല്ലാ പൈസയും അവർക്ക് പേയ്മെൻറ്റ് കിട്ടിയെന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ അവർ നമ്മളെ വിളിച്ച് പറയും, നിങ്ങളെ പൈസ റെഡി ആയിട്ടുണ്ട്, നിങ്ങൾ മാറിനെ കൊണ്ടുപോയിക്കോളു പറയുമ്പോൾ നമ്മളൊരു വണ്ടി വിളിക്കുന്നു, അത് കളക്ട് ചെയ്തിട്ട് എല്ലാ ഭാഗത്തുമായി പേപ്പർ വർക്കുകൾ ചെയ്തിട്ട് ആ ഏത് കർഷകനാണോ അവരെ വീടിൻ്റെ പടിക്കൽ നമ്മൾ എത്തിച്ചു കൊടുക്കാൻ സഹായം ചെയ്തു കൊടുക്കും. ചേട്ടാ, ചേട്ടൻ്റെ വായി നേരത്തെ ഒരു വാക്ക് വന്നു, ചേട്ടൻ്റെ ഓഫീസെന്ന്. ഞങ്ങളുടെ നാട്ടിലൊന്നും ഈ പശുവിൻ്റെ കച്ചവടക്കാർക്ക് ഓഫീസില്ല. ചേട്ടൻ എന്തിനാണ് ഒരു ഓഫീസും അതിനകത്ത് സ്റ്റാഫും? ചുമ്മാ ഞാൻ തമാശ രൂപത്തിൽ ചോദിച്ചെന്നേ ഉള്ളൂ, ചേട്ടനും എൻ്റെ ഉത്തരം പറഞ്ഞോളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് കോളുകൾ വരുന്നതാണ്, അപ്പോൾ പല ആൾക്കാരും എന്നെ എൻ്റെ അടുത്ത് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ പല ഡയറക്ഷൻ പറഞ്ഞാലും അവർ തമിഴ്നാട്ടിൽ വന്നിട്ട് അതിനിതിനും പോയിട്ട് അവർ വട്ടം തിരിയാനാണ് പതിവ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ അടുത്ത് വരാൻ എനിക്കൊരു ഓഫീസ് ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് ആൾക്കാർക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ഓഫീസ് തുടങ്ങിയത്. അത് ഒന്നും കൂടിയും ഡെവലപ്പാക്കിയിട്ട് ഒരു കോൾ സെൻ്ററും കാര്യങ്ങളൊക്കെ അതിൽ സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഉദ്ദേശിക്കുന്നത് ആൾറെഡി ഇപ്പോൾ ആൾറെഡി ഒരു സ്റ്റാഫ് ഉണ്ട്. പിന്നെ രാത്രിയിൽ ട്രാൻസ്പോർട്ടിങ് ചെയ്യുന്ന ഡ്രൈവർമാർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ അതിനാണ് ഞാൻ BPL ജംഗ്ഷനിൽ ഒരു ഓഫീസ് തുടങ്ങിയത്. 24 അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എത്ര പശുക്കളെയൊക്കെ നിങ്ങൾ വിൽക്കാറുണ്ട്? കാരണം ചേട്ടൻ ഇത്രയും തിരക്കുള്ള ആളാന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഏകദേശം ആവറേജ് എത്ര പശുക്കളെയൊക്കെ വിൽക്കാറുണ്ട്? ആവറേജ് ഞാനൊരു 25 30 മാർക്കറ്റ് ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും അത് ട്രാൻസ്പോർട്ടിങ് നടക്കാറില്ല, ചിലപ്പോൾ ഇന്ന് 10 ആണെങ്കിൽ നാളെ 20 അവനെ എങ്ങനെയായാലും ആവറേജ് ഒരു മാസം ഒരു 10-300 പശുക്കളെ കേരളത്തിലേക്ക് കയറ്റി വിടാറുണ്ട്. ചേട്ടാ, നമ്മളങ്ങനെ പശു വളർത്തൽ വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണ്, അതുകൊണ്ട് ചോദിക്കണേ എന്താണ് ഈ ചിന്താമണി പശുക്കൾ? ചിന്താമണി എന്ന് പറഞ്ഞാൽ കൃഷ്ണഗിരി ബ്രീഡിനോട് ചേർന്നതാണ് ചിന്താമണി. കൃഷ്ണഗിരി ബ്രീഡ് എന്ന് പറഞ്ഞാൽ HFL ഏറ്റവും നല്ല ബ്രീഡ്, ഏറ്റവും ഹൈ ക്വാളിറ്റി ബ്രീഡ്. അത് ഫസ്റ്റ് പ്രസവത്തിൽ തന്നെ 13 രാവിലെ കിട്ടും, 13-14 കിട്ടും, 2 15 കിട്ടും, 3 17 വരെ. അപ്പോൾ 30-35 കറക്കാൻ പറ്റുന്ന ഒറിജിൻ HF ആണ് അതിൽ സിന്ധി ചേരുന്നത്. കറുപ്പ് കൂടുതലായിട്ട് കാൽമുട്ടലിന് താഴെ മാത്രം വെള്ള കളറിൽ വരുന്ന കുറച്ച് ഇമ്മ്യൂണിറ്റി പവർ കൂടുതലും ഫാറ്റ് കൂടുതലുമുള്ള പാലിന് ഫാറ്റ് കൂടുതലുമുള്ള ബ്രീഡാണ് ചിന്താമണി ബ്രീഡ്. ചിന്താമണി കുറച്ച് ഹെൽത്തി ആയിരിക്കും, കിതപ്പ് ഉണ്ടാവില്ല. നമ്മളെ നാട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാലും നന്നായിട്ട് പോകും. പണ്ടത്തെ സിന്ധി ഉള്ളമാതിരി കാമ്പ് വലുപ്പുണ്ടാവും, കറക്കാൻ എളുപ്പമായിരിക്കും, എല്ലാ മെഷീനിലേക്കും സൂട്ടാവും. അതാണ് ചിന്താമണി ബ്രീഡ്. ഈ കൃഷ്ണഗിരി പശുക്കളെ ചേട്ടൻ വിൽക്കാറുണ്ടോ? കൃഷ്ണഗിരി പശുക്കളെ ഞാൻ കൊടുക്കാറുണ്ട്. കൃഷ്ണഗിരിക്ക് സ്പെഷ്യൽ കേസായിട്ട് ഞാൻ കൈകാര്യം ചെയ്യാറ്. കൃഷ്ണഗിരിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പാലക്കാട് നിന്ന് 360 അതിന് ട്രാവലിംഗ് വരും. പിന്നീട് കൃഷ്ണഗിരി അവിടെ നിന്ന് ഒരു റിമോട്ട് ഏരിയയിലേക്ക് ഒരു 10-25 30-35 കിലോമീറ്റർ ഒക്കെ പോയിട്ടാണ് കളക്ട് ചെയ്യാറ്.
ഇവിടെ നിന്ന് വൈകുന്നേരം സമയങ്ങളിലാണ് അതിന് പോകാറ് ഒരു 8 മണിക്ക് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ നിന്ന് രാത്രി വിട്ട് കഴിഞ്ഞാൽ പുലർച്ചെ ആകുമ്പോൾ അവിടെ എത്തും. അവിടെ നിന്ന് നമ്മൾ രാവിലെ അതൊക്കെ കളക്ട് ചെയ്ത് അവിടെ നിന്ന് രാത്രി ഇങ്ങോട്ട് പോരാറുള്ള പതിവ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എത്ര എണ്ണം വേണം, എങ്ങനത്തെ വേണം, എത്ര പാലുള്ളത് വേണം, കിടാരി വേണോ, കുട്ടികൾ വേണോ എന്നുള്ളത് സെലക്ട് ചെയ്ത് അത് നമ്മൾ വിളിച്ച് പറഞ്ഞ് അവിടെ ആൾക്കാരോട് അറേഞ്ച് ചെയ്ത് നമ്മളൊരു 50 എണ്ണം വേണമെന്നുണ്ടെങ്കിൽ 100 എണ്ണം സെലക്ട് ചെയ്ത് അതെല്ലാം കളക്ട് ചെയ്ത് പോയതിന് ശേഷമാണ് നമ്മളിവിടുന്ന് പോവാറ്. പോയി കഴിഞ്ഞാൽ അത് പകൽ സമയത്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് വണ്ടി വിളിച്ചിട്ട് നമ്മൾ തിരിച്ചു വരാറാണ് പതിവ്. ഒരു ചോദ്യം കൂടെ, ഏതൊക്കെ ഇനം പശുക്കളെ ചേട്ടൻ വിൽക്കും? എൻ്റെ അടുത്ത് കൃഷ്ണഗിരി, ചിന്താമണി, സുനന്ദിനി, സിസ് ബ്രൗണ്, ജേഴ്സി, ഗീർ പശുക്കൾ, ഇതിൻ്റെയൊക്കെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസായ പശുക്കൾ, എല്ലാ 18 തരത്തിലുള്ള ഇനം പശുക്കളും ഞാൻ കളക്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. മലയാളികൾക്കിടയിലുള്ള ഒരു ട്രെൻഡാണ് പോത്ത് വളർത്തൽ. ഇവിടുന്ന് നമുക്ക് പോത്തുകുട്ടികളെ കിട്ടാൻ സാധ്യതകളുണ്ടോ? അല്ല അതുപോലെ അല്ലെങ്കിൽ എരുമ അതുപോലെയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ടോ? നമുക്ക് നല്ല ഇനം കറവ എരുമകൾ തമിഴ്നാട് ഇഷ്ടമായി കിട്ടാനുണ്ട്. കറവ എരുമ ഒന്ന് ഒരു ഫാമിൽ ഒന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ പാലിന് കട്ടി കൂടി കിട്ടും. നമ്മൾ തീറ്റയിലുള്ള മറ്റുള്ള പശുക്കളൊക്കെ തിന്നതിൻ്റെ വേസ്റ്റ് തിന്നാൽ എരുമ വളരുകയും ചെയ്യും. നമുക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും പറ്റും. പിന്നെ പോത്തുകുട്ടികൾ ഇഷ്ടമായി കിട്ടാറുണ്ട്. പോത്തുകുട്ടികൾ ആന്ധ്രയിൽ നിന്ന് വരുന്ന പോത്തുകുട്ടികളും ഹരിയാന പോത്തുകുട്ടികളും കിട്ടാറുണ്ട്. നല്ല ഇനം മൂരിക്കുട്ടികൾ, ഗീറിൻ്റെയൊക്കെ നല്ല പെട്ടെന്ന് വലുതാവുന്ന ഗീറിൻ്റെ മൂരിക്കുട്ടികൾ കിട്ടാറുണ്ട്. ഇതിന് പുറമെ നമ്മളെ പ്രവാസികൾക്ക് വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. വളരെ ചിലവ് കമ്മിയായിട്ടുള്ള രീതിയിൽ ഫാം സെറ്റ് ചെയ്ത് അതിൽ പശുക്കളെ ഇറക്കി കൊടുത്ത് അതിൽ കറവ മെഷീൻ വെച്ച് പാല് കറന്നു കൊടുക്കുന്ന രീതിയിൽ വരെ ചെയ്തു കൊടുക്കാനുള്ള ഒരു സെറ്റപ്പ് നമുക്ക് ഇപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. 2-3 അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ പാലക്കാട്ടുകാരൻ മധുചേട്ടനെ പറ്റിയിട്ടുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനിയും വരുന്നുണ്ട് കേട്ടോ നല്ല വീഡിയോകൾ ഈ പൊള്ളാച്ചിയിൽ നിന്നുള്ള നല്ല ഫാമുകളുടെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാത്തിരിക്കുക.